ഫോട്ടോ ഉണ്ട് നിങ്ങൾ നമ്മുടെ ഫേസ്ബുക്കിൽ ട്രോൾ മെമ HD എന്ന ഗ്രൂപ്പിൽ അഭിലാഷ് മച്ചാൻ ചെയ്തെടുത്ത ഒരുപാട് എഡിറ്റിംഗ് സിംഹങ്ങളുള്ള ഒരു ഗ്രൂപ്പാണത്. അപ്പോൾ അതിൽ അഭിലാഷ് മച്ചാൻ ചെയ്തെടുത്ത ഒരു അടിപൊളി ഫോട്ടോ റീസ്റ്റോറേഷൻ വർക്കാണിത്. എനിവേ ഫോട്ടോ കയറി അങ്ങോട്ട് വൈറലായപ്പോഴാണ് ഒരുപാട് വലിയൊരു സംഭവം എങ്ങനെ ചെയ്യുമെന്നുള്ള ഒരു അന്വേഷണത്തിലായി. ഞാനും ആ ഒരു ഫോട്ടോ എങ്ങനെ ചെയ്തെന്നുള്ള അന്വേഷണത്തിൽ തന്നെ ആയിരുന്നു. അപ്പോൾ മൊബൈൽ വെച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ BTS ബിഹൈൻഡ് ദ സീൻ തിരഞ്ഞു പോയപ്പോൾ 2-3 സ്പാർക്കുകൾ കിട്ടി. അപ്പോൾ 2-3 കിട്ടിയ സ്പാർക്കുകളൊക്കെ വെച്ച് നമുക്കൊരു കൈ നോക്കാം. അപ്പോൾ 3-4 ആപ്പുകളാണ് ഈ ഒരു ഫോട്ടോ ചെയ്തെടുക്കാനായിട്ട്. ബാക്ക് വിത്ത് ഒരു വീഡിയോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഫോട്ടോ, അതായത് പഴയ ഫോട്ടോ എങ്ങനെ റീസ്റ്റോർ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ക്ലാരിറ്റി പോരാ, ക്ലിയർ പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ മാറ്റി വെച്ച ഫോട്ടോസൊക്കെ ഒന്ന് പോയി എടുത്ത് പൊടി തട്ടി വെച്ചോളൂ. നമുക്ക് പണിയുണ്ട് അവറാച്ച. ആദ്യം തന്നെ നമുക്ക് വീട്ടിലെ പഴയ ഒരു ആൽബത്തിൽ നിന്ന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഫോട്ടോ സംഘടിപ്പിക്കണം. ഈ ഒക്കത്തിരിക്കുന്ന ആളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ചെയ്ത ഹീറോ. അപ്പോൾ ഗൈസ്, ഈ ഒരു ആൽബത്തിലൊരു പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഇല്ല. സോ ഗൂഗിൾ അമ്മച്ചി നമുക്ക് എഡിറ്റ് ചെയ്യാനൊരു ഫോട്ടോ തരൂ. താങ്ക്സ്. വെൽക്കം ബാക്ക് മുത്തുമണീസ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോട്ടോ ചെയ്തെടുക്കാനായിട്ട് ഒരു പുതിയ ആപ്പ് വേണം. ആപ്പിൻ്റെ പേര് രമിനി, നോട്ട്സ് രമണി അല്ല. പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് രമിനി എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഫസ്റ്റ് വരുന്ന ആപ്പ് രമിനി ദ ഫോട്ടോ എൻഹാൻസർ. ഏകദേശം 10 മില്യൺ പ്ലസ് യൂസേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഒരു അടിപൊളി എക്സ്ട്രാ ഓർഡിനറി ആപ്പാണ്. അപ്പോൾ അതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ വേണ്ടത് നമ്മുടെ ഫേസ് ആപ്പ്. ഒരു കാലത്ത് എറിൽ കയറിയ ആ ഒരു ഐറ്റം. അപ്പോൾ ഈ 2 ആപ്പുകളും ഡൗൺലോഡ് ചെയ്യുക. ഫേസ് ആപ്പ് ഓൾറെഡി നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഈ 2 ആപ്പും സെറ്റായി കഴിഞ്ഞാൽ തുടങ്ങാം. ഓക്കെ, ഈ ഒരു ഫോട്ടോയാണ് നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് ഗൂഗിൾ അമ്മച്ചി തന്നത്. അപ്പോൾ ഫോട്ടോ സൂം ചെയ്ത് നോക്കിയാൽ തന്നെ നല്ല രീതിക്ക് പിക്സലുകൾ ബ്രോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോയാണ് നമ്മളെ റെമിനി ആപ്പ് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത ആ ഒരു ആപ്പിലിട്ടിട്ട് എൻഹാൻസ് ചെയ്യാൻ പോകുന്നത്, അതായത് ക്ലാരിറ്റി കൂട്ടാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ റെമിനി ആപ്പ് ആദ്യം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ സൈൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫേസ്ബുക്ക് വെച്ചിട്ടാണ് സൈൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും ഇഷ്ടമുള്ള മെത്തേഡ് വെച്ചിട്ട് സൈൻ ചെയ്യുക. അപ്പോൾ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ ഇതുപോലത്തെ ഒരു അതിൻ്റെ മൊത്തം ടൂൾസൊക്കെ വെച്ചിട്ടൊരു ഇൻ്റർഫേസ് ആണ്. പിന്നെ ഈ ഒരു ആപ്പ് ഉപയോഗിക്കുമ്പോൾ ഇൻ്റർനെറ്റ് കണക്ഷൻ മസ്റ്റ് ആണ്. കാരണം ഓരോ ടൂൾസും വർക്ക് ചെയ്യണമെങ്കിൽ ഡാറ്റ കണക്ഷൻ മസ്റ്റ് ആണ്. അപ്പോൾ ആ സംഭവം എന്തിനാണെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു ആപ്പ് കംപ്ലീറ്റ്ലി ഫ്രീ അല്ല. 17 ഫോട്ടോസ് നമുക്കിതിലിട്ട് അതിൻ്റെ ടൂൾസൊക്കെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ പ്രോ വേർഷനിലേക്ക് സ്വിച്ച് ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഷെയർ ചെയ്തിട്ട് എന്തോ ഒരു കളികളുണ്ട് പിന്നെ സ്ലോട്ട് കൂടാൻ വേണ്ടിയിട്ടുള്ള. എനിവേ ഡാറ്റ കണക്ഷൻ ചെയ്യുക. അപ്പോൾ നമുക്കിതിൽ വേണ്ടത് എൻഹാൻസറിൻ്റെ ഓപ്ഷനാണ്. അപ്പോൾ എൻഹാൻസ് ക്ലിക്ക് ചെയ്താൽ തന്നെ അതിലെന്തൊക്കെ സംഭവങ്ങൾ വരുന്നത് കാണാൻ പറ്റും. പിന്നെ യൂസിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ഗാലറി ഓപ്പൺ ആവും. അപ്പോൾ ഗാലറിയിൽ നമുക്ക് എൻഹാൻസ് ചെയ്യേണ്ട ഫോട്ടോ നമ്മൾ നേരത്തെ ഡൗൺലോഡ് വെച്ച സംഭവം ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഏതാ ഫോട്ടോ ആണോ ചെയ്യുന്നത് അത് ഓപ്പൺ ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരു ടിക്ക് മാർക്ക് ഒരു സംഭവം വരും. ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്താലേ ഈ ഒരു ഫോട്ടോ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചെറിയ വാണിംഗ് വരും. ടാസ്ക് ഒന്നുമല്ല, ജസ്റ്റ് ഒരു 15 മിനിറ്റിൻ്റെ ഒരു പരസ്യം കാണണം. ആ ഒരു പരസ്യം കാണാനായിട്ടാണ് നേരത്തെ ഒരു ഡാറ്റ കണക്ഷൻ്റെ സംഭവം ചോദിച്ചില്ലേ അതിന്. അപ്പോൾ ഇനി നമുക്ക് ഫ്രീ ആയിട്ട് അവർ സംഭവമൊക്കെ ഫോട്ടോ ഒക്കെ സെറ്റാക്കി തരുന്നതുകൊണ്ട് തന്നെ ഒരു 15 മിനിറ്റ്സിൻ്റെ ആഡ് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ആഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബിഫോർ ആഫ്റ്റർ ഒരു സ്കെയിൽ കാണാം. അപ്പോൾ ആ സ്കെയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലുള്ളത് ആഫ്റ്റർ, അതായത് എൻഹാൻസ് ചെയ്തെടുത്ത്. അപ്പോൾ ആ സംഭവം ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാണാം നല്ലപോലെ പിക്സൽസ് കമ്പയർ ചെയ്തിട്ട് അടിപൊളി ക്ലാരിറ്റി നമ്മുടെ ഫോട്ടോയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബിഫോർ ആഫ്റ്റർ നല്ല പോലത്തെ ഒരു വ്യത്യാസമുണ്ട് കമ്പയർ ടു നമ്മളെ പഴയ ഫോട്ടോ വെച്ചിട്ട്. നല്ലൊരു HD ക്വാളിറ്റിയിലേക്ക് ആ ഒരു ഫോട്ടോ എത്തിയിട്ടില്ല, കാരണം സൂം ചെയ്യുമ്പോൾ നമ്മളെ പിക്സൽ ഡ്രോപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ കിട്ടിയ ഒരു ഫോട്ടോ നേരെ നമ്മുടെ ഫോണിലേക്ക് സേവ് ചെയ്യുക. അപ്പോൾ അപ്പോഴും ഒരു ആഡ് വരും. അപ്പോൾ അതും ക്ലോസ് ചെയ്യുക. ശേഷം നമുക്ക് ഗാലറിയിലേക്കൊന്ന് പോയി നോക്കാം. ഗാലറിയിൽ ഫോട്ടോ സെറ്റാണ്. അപ്പോൾ ഗാലറിയിൽ വെച്ചിട്ട് നമുക്ക് ക്ലാരിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി മറ്റ് ഫോട്ടോനെ അപേക്ഷിച്ച് ഇപ്പോൾ കിട്ടിയ സാധനം ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ നമ്മൾ കണ്ട പോലെ ഈ ഒരു ഫോട്ടോയെ ഇനി ചിരിപ്പിക്കണം. അപ്പോൾ ചിരിപ്പിക്കാനായിട്ടാണ് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച ആ ഒരു ഫേസ് ആപ്പ്. അപ്പോൾ ഡയറക്റ്റ് ഫേസ് ആപ്പ് തുറക്കുക. ഗാലറിയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ എൻഹാൻസ് ചെയ്ത അത് രമിനിയിൽ നിന്ന് നമുക്ക് സേവ് ചെയ്ത് വെച്ച ആ ഫോട്ടോ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ ടൂൾസിൽ റൈറ്റിലേക്ക് സ്വൈപ്പ് ചെയ്ത് പോയാൽ സ്മൈൽ എന്നൊരു ഓപ്ഷൻ കാണാം. സ്മൈലല്ല, അതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതിലിപ്പോൾ ചിരിപ്പിക്കാനായിട്ട് സ്മൈൽ ഓപ്ഷൻ എടുക്കുക. അതിൽ കുറേ പ്രോ വേർഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ക്ലാസിക് എന്നുള്ളൊരു ചിരി ഉണ്ടല്ലോ, ആ ക്ലാസിക് ചിരി ഇട്ട് കഴിഞ്ഞാൽ ഒരു ലോഡിങ് കാണാൻ പറ്റും. എൻ്റെ മോനെ അടിപൊളി. ഈ ഫേസ് ആപ്പിൻ്റെ ടീം ഇവന്മാർ വേറെ ലെവലാണ്. ഞൊടി ഇടയിലാണ് ആ ചിരി
കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു ഫോട്ടോ കൂടെ സേവ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു ഫേസ് ആപ്പിൻ്റെ ആഡ് വരുന്നുണ്ട്, അത് നൈസായിട്ടാണ് ക്ലോസ് ചെയ്യുക. ഇനി നമുക്ക് ഗാലറിയിലേക്ക് ഒന്ന് പോയി നോക്കാം. യെസ്, അപ്പോൾ ചിരിച്ചു നിൽക്കുന്ന ആ ഒരു ഫോട്ടോ ഗാലറിയിലുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഫോട്ടോയെ ഒന്ന് കളറൈസ് ചെയ്യണം, ഒരു ഡിജിറ്റലൈസ് ചെയ്യണം, ഒരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി. അതിനായിട്ട് വീണ്ടും നമ്മുടെ സ്വന്തം നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ നമ്മുടെ പുതിയ ആപ്പ് റെമിനിയിലേക്ക് പോവുക. അപ്പോൾ റെമിനിയിലേക്ക് പോകുമ്പോൾ എന്തായാലും ഡാറ്റ കണക്ഷൻ റിക്വയർഡ് ആണല്ലോ, കാരണം അതിൽ ആഡ് വരാൻ ഡാറ്റ വേണം. അപ്പോൾ ഈ ഒരു കളറൈസറിന് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് യൂസ് ഇറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ ചോദിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ ഫേസ് ആപ്പിൽ നിന്ന് ചിരിച്ച് നിൽക്കുന്ന ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ടാസ്ക്, അതായത് നേരത്തെ ആഡാണ് 15 മിനിറ്റിൻ്റെ ആഡാണിത്. അപ്പോൾ ആ ആഡ് ഒന്ന് കാണാം. അപ്പോൾ ആഡ് ക്ലോസ് ചെയ്തപ്പോഴും എന്തോ ഒരു പ്രോസസ്സ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ പോലെ തന്നെ പെട്ടെന്നുള്ള ഒരു പരിപാടി അവിടെ നടക്കുന്നില്ല. കളറൈസ് ചെയ്യാറുണ്ടെങ്കിൽ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ അത് കഴിഞ്ഞു അടിപൊളിയായിട്ട് തന്നെ നേരത്തെ പോലെ തന്നെ നമുക്കൊരു സ്കെയിൽ വന്നിട്ടുണ്ട്. അതിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്ററും കാണാം, അതിൻ്റെ മുന്നേ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയും കാണാം. നല്ല ഒറിജിനാലിറ്റി ആയിട്ട് തന്നെ അവരിത് കളർ ചെയ്ത് അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോട്ടോയിൽ ഇപ്പോൾ ഒരു ഫേസ് ആപ്പിൻ്റെ ലോഗോ ഉണ്ട്. ആ ഒരു വാട്ടർമാർക്ക് നമുക്ക് പിക്സാർട്ടിൽ കയറിയിട്ട് റിമൂവൽ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ഒഴിവാക്കി എടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിപ്പോൾ ഈ റെമിനി ആപ്പിൽ കളറൈസ് ചെയ്ത സെയിം മെത്തേഡ് തന്നെ നമുക്ക് പിക്സാർട്ടിൽ ഇട്ടിട്ട് അടിപൊളിയാക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളൊരു വീഡിയോ ഓൾറെഡി എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ അത് കണ്ടിട്ട് ഡയറക്റ്റ് പിക്സാർട്ടിൽ പോയിട്ട് ഈ ഒരു ഫോട്ടോയെ കളർ ഗ്രേഡ് എടുത്താൽ നിങ്ങൾക്കും ഒരു പ്രോ ആവാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞൊടിയിടയിൽ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ പഴയ ഫോട്ടോസിന്, പഴയ ഓർമ്മകൾക്കൊക്കെ നിറമേകാം. ഓർമ്മകൾ മരിക്കുന്നില്ല. സ്റ്റേ ക്രിയേറ്റീവ് ആൻഡ് ഗെറ്റ് സിംപ്ലിഫൈഡ്. അടുത്തൊരു ക്രിയേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.